ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പലർക്കും ഒരു കംപ്ലൈൻ്റ് ആണ്, കിളികളൊന്നും വീഡിയോയിൽ കാണിക്കുന്നില്ല എന്ന്. അതായത് ഈ ഒത്തിരി പേര്, അതായത് നമ്മൾ ഈ ചെറിയ പിള്ളേരൊക്കെ ആയിരിക്കാം, അവർക്കെല്ലാം ഈ അതായത് ഇങ്ങനെയുള്ള കിളികളെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര രസമാണെന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒത്തിരി പേര് ഇപ്പോൾ വാട്സാപ്പിൽ ചോദിക്കാറുണ്ട്, അതുപോലെ കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാറുണ്ട്, ചേട്ടാ കയ്യിലുള്ള കിളികളെ കാണിക്കുമെന്ന്. ഇപ്പോൾ എന്തായാലും നമ്മുടെ ഇത്രയും സാധനങ്ങളൊക്കെ സ്റ്റോക്കുള്ളൂ. അതായത് നമ്മൾ നല്ല രീതിയിൽ നമ്മളുമായിട്ടൊക്കെ ഇണങ്ങിയത് കുറച്ച് പേരൊക്കെ ഉള്ളൂ. അപ്പോൾ അവരെയൊക്കെ ഇന്ന് മാക്സിമം കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇവരെല്ലാം ഇന്ന് മേത്ത് കയറ്റിയത് കേട്ടോ. എല്ലാവരും കൂടെ അപ്പോൾ നല്ല കളർഫുള്ളായിട്ടല്ലേ. പിന്നെ ഇതിൽ വന്നിട്ട് ഇത് നമ്മുടെ പപ്പുവാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരാളാണ് പപ്പു. ഗ്രേ പാരറ്റാണ്, കോങ്കോ ഗ്രേ പാരറ്റ്. ഇവനെ സെയിലിനൊന്നും അല്ല, ഇവനെ നമ്മൾ ചുമ്മാ ഒന്ന് കാണിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഇന്ന് ബാക്കിയുള്ളവരുടെ കൂടെ ഒരു കളർഫുൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് അവനെയും കൂടെ ഇരുത്തിയതാണ്. ഇന്നത്തെ വീഡിയോയിൽ ശരിക്കും നമ്മളൊരു സെയിൽ പോസ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ സ്റ്റോക്ക് അപ്ഡേറ്റ് വീഡിയോ ആണ്. അപ്പോൾ നമുക്കിപ്പോൾ സ്റ്റോക്കുള്ള ആൾക്കാർ 2 പീസ് സൺകുണിയർ ഉണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോയിൽ പറഞ്ഞതാണ് ഒരു ബ്ലാക്ക് ക്യാപ്പ് ലോറിയുടെ ഒരു ടൈംഡ് പീസ് ഉണ്ട്. പിന്നെ ഒരു ഗ്രേ പാരറ്റിൻ്റെ ഒരു ചിക്കൻ ഉണ്ട്. ഗ്രേ പാരറ്റ് എന്ന് പറഞ്ഞാൽ ശരിക്കും റെഡ് ഫാക്ടറി ഗ്രേ പാരറ്റാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് പറയാം. അപ്പോൾ അതിൽ ആദ്യത്തെ ആൾക്കാർ 2 സൺകുണിയേഴ്സാണ്. ഇതാ ഇവർ 2 പേരാണ് കേട്ടോ. ഇവന്മാർ വന്നിട്ട് അത്യാവശ്യം നല്ല യെല്ലോ ഡോമിനൻ്റ് ആണ്. അതായത് ഇപ്പോൾ ഒരു 4 മാസം പ്രായമായിട്ടുള്ളൂ. 2 പേരും മെയിലാണ്. നല്ല രീതിയിൽ കളറേഷനുണ്ട്. ഇപ്പോഴും തന്നെ യെല്ലോ കളർ ഫുള്ളായിട്ട് കയറിയിട്ടുണ്ട്. ഇത്തിരി യെല്ലോ ഡോമിനൻ്റ് ആണ്. നേരത്തെ തന്നെ ഈ കളറേഷൻ കയറുന്നുണ്ട്. അങ്ങനത്തെ നമുക്ക് 2 ആൾക്കാരുണ്ട്. 2 പേരും മെയിലാണ്. നല്ല രീതിയിൽ ഇണങ്ങിയവരാണ്. നമ്മുടെ മേത്തൊക്കെ ഇരിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. പക്ഷേ ഔട്ട്ഡോർ ട്രെയിൻഡ് അല്ല. ഔട്ട്ഡോർ ട്രെയിൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒത്തിരി പേര് ചോദിക്കും, ഇപ്പോൾ നമ്മുടെ ഇണങ്ങിയ കിളികളെ കാണിക്കുമ്പോൾ ഇവരെ പുറത്ത് വിട്ടാൽ പറന്നു പോകുമെന്നൊക്കെ ചോദിക്കും. അപ്പോൾ പറന്നു പോകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് നമ്മളോട് ഇണക്കമൊക്കെ ഉണ്ട്, പക്ഷേ അവർക്ക് അറിയത്തില്ല. അത് പുറത്ത് വിട്ട് നമ്മൾ ആ രീതിയിൽ ട്രെയിൻ ചെയ്യിച്ചതാണെങ്കിൽ നമ്മളിങ്ങനെ വിസിലടിക്കുമ്പോഴൊക്കെ നമ്മുടെ കൂടെയൊക്കെ വരത്തുള്ളൂ. ആ രീതിയിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ 2 പേരും ഔട്ട്ഡോർ ട്രെയിൻഡ് അല്ല. അതായത് നമ്മളിപ്പം വിളിച്ചാൽ ഇങ്ങനെ പുറത്ത് വിട്ടിട്ട് വരിക എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അതായത് പുറത്ത് പോകുമ്പോൾ വല്ല കാക്കയോ വരുന്നതൊക്കെ അവരെ ഒന്ന് ആക്രമിക്കുകയാണെങ്കിൽ അവർ ചിലപ്പോൾ വഴിതെറ്റി വല്ലയിടത്തുമൊക്കെ പോയി കളയും. അതുകൊണ്ട് തന്നെ പുറത്തൊന്നും വിടാൻ പറ്റത്തില്ല. ഇവരെയൊക്കെ വീട്ടിനകത്ത് നമുക്ക് സുഖമായിട്ട് തുറന്നു വിട്ടേക്കാം. വീട്ടിനകത്ത് എല്ലായിടത്തും അടച്ച റൂം, എയർ ഹോളൊക്കെ ക്ലോസ് ചെയ്ത് ഫാൻ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇവരെ റൂമിനകത്ത് തുറന്നു വിടാം. നമ്മുടെ മേത്തൊക്കെ വന്നിരിക്കും, നമ്മളോട് നല്ല രീതിയിൽ കളിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള 2 സൺകുണിയറിൻ്റെ ഇണങ്ങിയ ആൾക്കാർ 2 പേരുണ്ട്. ഇവരുടെ പ്രൈസ് വന്നിട്ട് ഒരാളിന് 15,000 രൂപയാണ്. ഒരു കിളിയുടെ പ്രൈസ് 15,000 രൂപയാണ് സൺകുണിയറിൻ്റെ പ്രൈസ്. 2 പേരെയും ഫുള്ളായിട്ട് വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. ഇനി ഇതിൽ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ, അതായത് ഫുള്ളായിട്ട് വീഡിയോ കണ്ടതിന് ശേഷം വിളിച്ചാൽ മതി. ഇവരുടെ കളറേഷനൊക്കെ ഇതാണ് കേട്ടോ. 2 പേരുടെയും പ്രൈസൊക്കെ സെയിം ആണ്. ഒരാൾക്ക് ഇത്തിരി കളർ നല്ല കൂടുതലാണ്. ഇവൻ്റെ തന്നെ സഹോദരനാണ് കേട്ടോ ഇത്. എന്തായാലും അവനെക്കാട്ടും കളർ ഇത്തിരി കുറവാണ്, പക്ഷേ പ്രൈസ് വന്നിട്ട് 2 പേർക്കും സെയിം പ്രൈസാണ്. ഇനിയുള്ളത് ബ്ലാക്ക് ക്യാപ്പ് ലോറിയുടെ ഒരാളാണ്. ബ്ലാക്ക് ക്യാപ്പ് ലോറി നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞതാണ്. ഇതിൽ ഒരാൾ സെയിലായി, ഓൾറെഡി ബുക്കായി. മറ്റേ ആളുണ്ട്. 2 പേരും നല്ല സെൽഫ് ഈറ്റിംഗ് ആയത്. പപ്പായ കഴിക്കും, അതുപോലെ തന്നെ ലോറി ഫുഡ് കഴിക്കും. അങ്ങനെ എന്ത് വെച്ച് കൊടുത്താലും കഴിക്കുന്നുണ്ട്. നല്ല രീതിയിൽ സെൽഫ് ഈറ്റിംഗ് ആയത്. നമ്മൾ ഫീഡൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ബ്ലാക്ക് ക്യാപ്പ് ലോറിയുടെ ഒരു ചിക്കുണ്ട്. 3 മാസത്തിന് മേളിൽ പ്രായമായി. ഇതിൻ്റെ DNA കഴിഞ്ഞതാണ്. ഫീമെയിൽ ബേർഡാണ്. നോർമലി നമുക്ക് ഈ ലോറീസിലൊക്കെ ഫീമെയിലിനെ കിട്ടാനാണ് ഇത്തിരി ബുദ്ധിമുട്ട്. ഇപ്പോൾ മിക്കവാറും എല്ലാ ലോറീസിലും അതിങ്ങനെ കാണാറുണ്ട്, ഇപ്പോൾ അഡൽട്ട് ആയാലും. അപ്പോൾ അങ്ങനെയുള്ള ഫീമെയിലിൻ്റെ ഒരു ബ്ലാക്ക് ക്യാപ്പ് ലോറിയുടെ ഒരു ഫീമെയിൽ നമുക്ക് അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഈ പീസിന് വന്നിട്ട് 48,000 രൂപയാണ് ഒരു കിളിയുടെ വില. ഇനി നമുക്കുള്ളത് ഗ്രേ പാരറ്റിൻ്റെ ഒരു ഹാൻഡ് ഫീഡിങ് ചിക്കാണ്. ഒത്തിരി പേര് വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇടയ്ക്ക് 1-2 സ്റ്റോക്കൊക്കെ വന്നപ്പോൾ ഞാൻ വാട്സാപ്പിൽ തന്നെ സ്റ്റാറ്റസ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അപ്പോൾ തന്നെ സെയിലായി. പക്ഷേ ഇവൻ്റെ ഒരു വ്യത്യാസം കൊത്തുകൂടരുതേ, അവനെ ആക്രമിക്കാൻ പോവാണ് മിണ്ടായില്ല. ശരി, അപ്പോൾ ഈ ശരിക്കും കോങ്കോ ഗ്രേ പാരറ്റ്, അല്ലെങ്കിൽ നമുക്ക് ഈ ഗ്രേ പാരറ്റിൽ തന്നെ 2 വെറൈറ്റി വരുന്നുണ്ട്. അതായത് തിന്നെ ഗ്രേ പാരറ്റും ഉണ്ട്, കോങ്കോ ഗ്രേ പാരറ്റും ഉണ്ട്. ഇതിൽ ഈ തിന്നെ ഗ്രേ പാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈസിൽ വന്നിട്ട് കുറച്ച് ചെറുതായിരിക്കും. എന്താ ഇവൻ നമുക്ക് പപ്പ് വന്നിട്ട് കോങ്കോ ഗ്രേ പാരറ്റാണ്. അപ്പോൾ അതിന് സൈസ് വന്നിട്ട് തിന്നേക്കാളും കുറച്ചുകൂടെ കൂടുതലാണ്. ഇവൻ്റെ ടെയിലിലെ ഫെതേഴ്സൊക്കെ വന്ന് നല്ല റെഡിഷ് ആയിരിക്കും. തിന്നയാണെങ്കിൽ ഇവരുടെ കളറേഷൻ വന്ന് കുറച്ചുകൂടെ ഡാർക്ക് കളറേഷനും അവരുടെ ഫേസിലും അവരുടെ ബീക്കിൻ്റെ ഫോർമേഷനും ഒക്കെ ചെറിയ രീതിയിൽ ഡിഫറൻസ് ഉണ്ട്. അത് നമുക്ക് കണ്ടാൽ തന്നെ ആ വ്യത്യാസം മനസ്സിലാവും. 2 എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കമ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ ആ സൈസിലുള്ള കാര്യങ്ങളിൽ ഇതിലെല്ലാം വ്യത്യാസം നല്ല രീതിയിൽ മനസ്സിലാവും. തിന്നയ്ക്ക് വന്നിട്ട് നോർമലി പ്രൈസും നോക്കി കോങ്കോയെക്കാട്ടും കുറച്ചുകൂടെ പ്രൈസ് കുറവായിരിക്കും. അപ്പോൾ ഇത് വന്നിട്ട് കോങ്കോ ഗ്രേ പാരറ്റാണ്. ഇത് പപ്പുവാണ്, അവനെ കൊടുക്കാനല്ല കേട്ടോ. ഇത് റെഡ് ഫാക്ടർ ഒന്നുമില്ല. അതായത് നമുക്ക് ഈ ഗ്രേ പാരറ്റിൽ തന്നെ ഈ വാലിലാണ് സാധാരണഗതിയിൽ ഈ റെഡ് കളർ വരാം.
അപ്പോൾ ഇതല്ലാണ്ട് ചിലപ്പോൾ ഇവരുടെ ശരീരത്തുള്ള ഫെതേഴ്സിലും അവിടെ ആയിട്ട് റെഡ് കളർ വരാറുണ്ട്. ഇപ്പോൾ ഫുള്ളായിട്ട്, അതായത് മേത്ത് ഫുള്ളായിട്ട് റെഡ് കളർ വരുന്ന ഗ്രേ പാരറ്റ്സും ഉണ്ട്. പക്ഷെ അതൊക്കെ ഭയങ്കര റെയറാണ്. ഈ റെയർ ആയതുകൊണ്ട് തന്നെ ആ സാധനത്തിൻ്റെ വില ഭയങ്കര ലക്ഷങ്ങളിലേക്ക് പോകും. ലക്ഷങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു ഗ്രേ പാരറ്റിന് വാങ്ങുന്ന പൈസയ്ക്കൊന്നും അല്ല ഇത് കിട്ടത്തില്ല. ഒരു 20 പേർ ഗ്രേ പാരറ്റ് വാങ്ങുന്ന പൈസയ്ക്ക് ഇതുപോലെ ഫുള്ള് റെഡായിട്ടുള്ള ഒരു ഗ്രേ ചിലപ്പോൾ കിട്ടിയേക്കാം. അതൊക്കെ ഭയങ്കര റെയറാണ്. സാറിന് ഈ സാധനങ്ങളൊന്നും കയ്യിൽ വരുന്നവർ ഫുള്ളായിട്ട് റെഡ് ഫാക്ടറൊക്കെ വരുന്നവരാരും കൊടുക്കത്തുമില്ല. കാരണം ഇത് ഒത്തിരി വർഷങ്ങളെടുത്തിട്ട് അവർ ആ ഒരു സ്റ്റേജിലേക്ക് എത്തിക്കുന്നതാണ്. അതായത് നമുക്ക് എപ്പോഴെങ്കിലും ഒരു മ്യൂട്ടേഷൻ ആയിരിക്കും വീഴുക, ഇതിൻ്റെ മേത്ത് എവിടെയെങ്കിലും റെഡ് ഫെതറൊക്കെ വന്നിട്ട് ഈ മ്യൂട്ടേഷൻ കിട്ടുക. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ അവർ കീപ്പ് ചെയ്ത് വർഷങ്ങളെടുത്ത് പരിശ്രമത്തിൻ്റെ ഒരു ഫലമായിട്ടായിരിക്കും അവർ ആ ഫുൾ റെഡ് കളറിലേക്ക് ഗ്രേ പാരറ്റിനെയൊക്കെ ഡെവലപ്പ് ചെയ്യുന്നത്, ഈ മ്യൂട്ടേഷൻസ് ഡെവലപ്പ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇവൻ വന്നിട്ട് നോർമലാണ്. ഇവൻ്റെ ഈ വിങ്ങിൻ്റെ ഫെതേഴ്സിൽ നോക്കിയാലും ഇതിവിടെയൊന്നും റെഡ് കളർ കാണാൻ പറ്റത്തില്ല, ഗ്രേ കളർ ഫെതേഴ്സ് ആയിരിക്കും. കാലിൻ്റെ ഇവിടെ എല്ലായിടത്തും സാധാ ഗ്രേ പാരറ്റിൻ്റെ അല്ലെങ്കിൽ ഗ്രേ ഫെതേഴ്സ് ആയിരിക്കും ഉണ്ടാവുക. ഇത് നോർമലാണ്. അപ്പോൾ നമുക്ക് നോർമൽ ഗ്രേ പാരറ്റിൻ്റെ ചിക്കനൊക്കെ നോർമലി നമുക്കൊരു 35 ഡേയ്സ് ഓൾഡൊക്കെ ആണെങ്കിൽ ഞാൻ 45,000 ആ റേഞ്ചിനാണ് നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഇതിന് വന്നിട്ട് ഏകദേശം 45 ദിവസത്തിന് മേളിൽ പ്രായമായി. ഇപ്പോൾ ചിറയിലൊക്കെ ഫുള്ള് ഫെതർ ആയിട്ടുണ്ട്, വാലിലൊക്കെ ഇതായിട്ടുണ്ട്. 45-50 ദിവസത്തിനടുപ്പിച്ച് പ്രായമായ ചിക്കാണ്. അപ്പം ഏകദേശം ഫുൾ ഫെതറായി. ഇനി ഒരു 20 ദിവസം കൂടെ, ഒരു 15 ദിവസം കൂടെ കഴിയുമ്പോൾ ഏകദേശം നല്ല രീതിയിൽ ഫുൾ ഫെതർ ആവുന്നുണ്ടാവും. ഇവൻ വന്നിട്ട് റെഡ് ഫാക്ടറാണ്. റെഡ് ഫാക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ ചിറയിൽ ഇതാ ഇങ്ങനെ നല്ല രീതിക്ക് മാർക്കിങ്, റെഡ് കളർ മാർക്കിങ് നല്ല രീതിക്ക് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരു ക്ലോസപ്പ് ഷോട്ട് എടുത്ത് കാണിച്ചു തരാം. ഇവൻ്റെ ചിറയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ റെഡ് കളർ ഫെതേഴ്സ് 2 വശത്തും വരുന്നുണ്ട്. ഇതിപ്പോൾ കുഞ്ഞാണ്, നമുക്ക് കുറേ കൂടെ അഡൽറ്റ് ആകുമ്പോൾ ഈ കളറേഷൻ വന്നിട്ട് നല്ല രീതിയിൽ തെളിഞ്ഞു വരും. നമുക്കിതിങ്ങനെ വരച്ച് വെച്ചതുപോലെ ഇതാ ഇവിടെ ഇങ്ങനെ റെഡ് കളർ മാർക്കിങ് വരുന്നുണ്ട്. ഇത് റെഡ് ഫാക്ടറാണ്. എൻ്റെ കാലിലും അത് തന്നെ. ഇതാ കാലിലെ ഫെതേഴ്സ് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. ഇതാ ഇവിടെ എല്ലാം സാധാരണ ഗതിയിൽ ഗ്രേ കളർ അല്ലെങ്കിൽ ഒരു വൈറ്റ് കളർ ഫെതേഴ്സാണ് വരുന്നത്. ഒരു വൈറ്റിഷ് ഗ്രേ കളറാണ് ഇവിടെ നോർമലി വരേണ്ടത്. അതിന് പകരം ഇവിടെ എല്ലാം നമുക്ക് വന്നിട്ടുള്ളത് റെഡ് കളർ ഫെതേഴ്സാണ്. ഇതിനെല്ലാം തട്ടിയിട്ടാ ഇവിടെ എല്ലാം റെഡ് കളർ ഫെതേഴ്സാണ് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് റെഡ് ഫാക്ടർ ഉള്ള ഒരു ഗ്രേ പാരറ്റിൻ്റെ ചിക്കാണ്. അപ്പോൾ നമുക്ക് ശരിക്കും നോർമലി ഇങ്ങനെയുള്ള ഇതിനെയൊക്കെ ബ്രീഡേഴ്സ് ആയിരിക്കും കൂടുതലായിട്ട് സെലക്ട് ചെയ്യുക. കാരണം അവർക്ക് ഇതിൽ നിന്ന് നല്ല കളറേഷനിലുള്ള ചിക്കൊക്കെ ഇറക്കി കഴിഞ്ഞാൽ അതിനൊക്കെ പിന്നീട് അത് ബ്രീഡർ വെക്കുന്നതാണ്. അതായത് ഒരു മോഹ വിലയായിരിക്കും ഇതിനൊക്കെ. നോർമലി ഇങ്ങനെയുള്ള ഈ കളറേഷനിലൊക്കെ വരുന്ന ചിക്സിനൊക്കെ വെക്കുന്നത് എപ്പോഴും മോഹ വിലയായിരിക്കും. നോർമലി ഉള്ള പ്രൈസിനെക്കാട്ടും എപ്പോഴും പ്രൈസ് കൂടുതലായിരിക്കും. എന്തായാലും എവനും പ്രൈസ് ഇത്തിരി കൂടുതലാണ്. ഇപ്പോൾ ഈ ചിക്കന് 53,000 രൂപയാണ് പ്രൈസ്. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. എൻ്റെ വാട്സാപ്പ് നമ്പർ എല്ലാം താഴെ കൊടുക്കുന്നുണ്ട്. ഇഫ് ഇൻ കേസ് എന്നെ വിളിച്ചിട്ട് എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ ക്ലാസ്സിലൊക്കെ ആയിരിക്കും. ഞാൻ പല ഇതിലും പറഞ്ഞാണ്, നമുക്കൊരു സിവിൽ സർവീസ് ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ ഉണ്ട്, അതിൻ്റെ വർക്കായിരിക്കും. ചിലപ്പോൾ അതിൻ്റെ വീഡിയോ ഷൂട്ടൊക്കെ ഇപ്പോൾ ഒത്തിരി നടക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം മിക്കവാറും ഫോണൊക്കെ സൈലൻ്റ് ആക്കി ഇടാറുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ആണ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ആയിട്ട് വേണമെങ്കിൽ അയക്കാം. ഇതിൽ ഏതാണ് ഇപ്പം ഗ്രേ പാരറ്റ് എടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഗ്രേ ആവശ്യമുണ്ടെന്നുള്ള രീതിയിൽ പറഞ്ഞ് എനിക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതുപോലെ സൺകുണിയൂർ ആണെങ്കിൽ അതാണ് സൺകുണിയൂറാണ് വേണമെന്ന് പറഞ്ഞിട്ട് വാട്സാപ്പിലല്ല, അല്ലാണ്ട് മെസ്സേജ് ചെയ്യുക, SMS ആയിട്ട് അയച്ചിടുക. അപ്പോൾ കാരണം വാട്സാപ്പിൽ ഒത്തിരി മെസ്സേജസ് വരുമ്പോൾ ചിലപ്പോൾ നിങ്ങളിടുന്ന മെസ്സേജ് കാണാണ്ടിരിക്കാൻ അല്ലെങ്കിൽ മിസ്സാവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ വാട്സാപ്പിൽ നമുക്ക് ഒരു മെസ്സേജ് അയച്ചാലും 100 മെസ്സേജ് അയച്ചാലും ഒരുപോലെയാണ്. അപ്പോൾ അതുകൊണ്ട് ആൾക്കാർ ഈസി ആയിട്ട് അങ്ങ് അയച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് പുതിയ വരുന്ന മെസ്സേജുകൾ ചിലപ്പോൾ മിസ്സാവും.
ഞാൻ എപ്പോഴും വാട്സാപ്പ് തുറക്കാനും പറ്റത്തില്ല. പക്ഷേ മെസ്സേജിലാകുമ്പോൾ ഇതിൽ നോർമലി ചാർജ് ചെയ്യാറുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ ടെലിഫോൺ ഓപ്പറേറ്റേഴ്സ് ഇതിന് പൈസ വാങ്ങാറുണ്ട്. അപ്പോൾ അത് കാരണം തന്നെ അവർ പെട്ടെന്ന് ഈ കൂടുതൽ മെസ്സേജ് അയച്ച് ഇതാക്കാറില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അയക്കുന്ന മെസ്സേജൊക്കെ മിക്കവാറും പെട്ടെന്ന് കാണാൻ പറ്റും. നമുക്ക് കഴിയുന്നത് മെസ്സഞ്ചറിൽ അല്ലാണ്ട് SMS ആയിട്ട് എനിക്ക് അയച്ചാൽ ഉപകാരമായിരിക്കും. എങ്ങനെയാ വെച്ചാൽ ഞാൻ എന്നെ വിളിക്കുമ്പോൾ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആവശ്യം എന്താണ്, ഇതിലേതാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത് അത് പറഞ്ഞിട്ട് മെസ്സേജ് ചെയ്യാം. ദൈവന്മാർ 2-3 പേര് എൻ്റെ മേത്തിരിക്കേണ്ടത് റൂമിനകത്ത് കിടന്ന് പറന്ന് പാറി കളിക്കുവാണ്. ഡാ അക്രമി. ശരി, അപ്പോൾ നമുക്ക് ഇവരുടെ ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യം, നമുക്ക് കേരളത്തിനകത്ത് മിക്കവാറും എല്ലാ റൂട്ടുകളിലേക്കും ഇവരുടെ ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്. അതായത് ഇപ്പോൾ മെയിൻ റൂട്ടുകളിലേക്ക് NH-ലും അതുപോലെ MC റോഡ് ഇങ്ങനെയൊക്കെയുള്ള മെയിൻ റൂട്ടുകളിലൂടെ നമുക്ക് ഓടുന്ന വണ്ടികളുണ്ട്. അപ്പോൾ അതിനായിരിക്കും ഇവരെ കൊടുത്തു വിടുക. അപ്പോൾ ആ റൂട്ടുകളിൽ നിന്ന് നിങ്ങൾക്ക് ഇവരെ കളക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഈ അറിവ് മറ്റുള്ള ആൾക്കാരിലേക്ക് ഷെയർ കൂടെ ചെയ്യുക. താങ്ക്